അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ഡേ 3 മൂന്നാമത്തെ ദിവസം ടിബിലിസിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഞങ്ങളിപ്പോൾ ഡിയോമ ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്തു. ഡിയോമ ഹോട്ടൽ സർവീസ് കൊള്ളാം, ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. അത് അതെ. ഇനി ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ബക്കുരിയാണിയാണ്. അവിടെ 2 ദിവസത്തേക്കാണ് എടുത്തത്. ഇപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് ഞങ്ങളുടെ എല്ലാ ഹോട്ടൽസും booking.com വഴിയാണ് ഞങ്ങൾ റിസർവ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ തിബിലിസിയിൽ വന്ന് ഹോട്ടൽ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ തിബിലിസി സെൻറ്ററിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ബ്രിഡ്ജ് ഓഫ് പീസ് ഉണ്ട്, അതിനടുത്തായിട്ട് തന്നെ ഹോട്ടൽ എടുക്കാൻ ശ്രമിക്കുക. കാരണം അതിനടുത്തായിട്ടാണ് ഒരുവിധം എല്ലാ ലൊക്കേഷൻസും വരുന്നത്. നിങ്ങൾക്കെല്ലാം ആക്സസിബിളായി നടന്നു പോയി കാണാൻ പറ്റുന്ന രീതിയിലാണ് തൊട്ടടുത്തുള്ള എല്ലാം ഉള്ളത്. ഇനി ഞങ്ങളുടെ അടുത്ത ബക്കുരിയാണിയിൽ എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ ഇവിടെ കുറച്ച് കാര്യങ്ങളും കൂടെ കണ്ടു തീർക്കാനുണ്ട്. അതായത് ലവ് ബ്രിഡ്ജും ഉണ്ട്, അതുപോലെ ക്രോണിക്കിൾസ് ഓഫ് ജോർജിയ. പിന്നെ ഇന്ന് നല്ല സണ്ണി ഡേ ആട്ടോ, നല്ല സൂര്യനുണ്ട്. ഇന്നലെ സൂര്യൻ തീരെ ഉണ്ടായിരുന്നില്ല, ഇന്ന് നല്ല വെളിച്ചം, നല്ല ഭംഗിയുണ്ട് കാണാൻ, സ്ട്രീറ്റൊക്കെ കാണാൻ. അങ്ങനെ ഞങ്ങൾ ബ്രിഡ്ജ് ഓഫ് ലവിൽ എത്തിയിരിക്കുകയാണ്. ഇതിൽ നിറച്ച് ലോക്കാണ്, ലവ് ലോക്ക്. അടിയിലൂടെ ഒരു പുഴ പോകുന്നു. How much? 31 lari? 30. Yeah. For old people. This area is mystical and magical area because in this area going sulfur water, Yeah. You know sulfur, it's sulfur bath. Sulfur bath. Sulfur bath, there is a geothermal spa. You see sulfur bath. There is another sulfur. In this area going this sulfur water in underground. You see this stones, green and white. You see hot water. ഇവർ പറയുന്നത് നമ്മളെന്തെങ്കിലും വിഷ് ചെയ്തിട്ട് ഇത് ലോക്ക് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വരും എന്നാണ് പറയുന്നത് ഇവർ. കൃഷ്ണയ്ക്ക് അങ്ങനെ ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു വിഷ് ചെയ്യാൻ. ഞാൻ പറയുമ്പം ഇതൊക്കെ ഒരു എന്താ ബിസിനസ്, കൈൻഡ് ഓഫ് ബിസിനസ്, അല്ലാതെ ഇത് 30 ലാറിയാണ് അവർ ചോദിച്ചത് ഒരു ലോക്ക് ചെയ്യാൻ. ഞങ്ങൾ ബുദ്ധിപരമായി ചിന്തിച്ച് ഞങ്ങളുടെ വിഷ്. പിന്നെ പുള്ളി പറഞ്ഞത് ഇത് ഇടുവാണെങ്കിൽ അത് ലക്കായിട്ടാണ് കരുതുന്നത്. അങ്ങനെ ഒരു ലക്കൊന്നും, ഒരു ലോക്ക് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ ലോക്ക് ഇടേണ്ട ആവശ്യമില്ല ഞങ്ങൾ തീരുമാനിച്ചു. കാരണം 30 ലാറിയാണ് ലോക്കിന് വരുന്നത്. ഒരു 30 ലാറി കൊടുത്ത് ആഗ്രഹങ്ങൾ സാധിക്കാൻ ഉള്ള അത്രയും വലിയ ആഗ്രഹം ഞങ്ങൾക്കില്ല. ഞങ്ങൾ കൊച്ചു ആഗ്രഹങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ അത് ലോക്ക് ഇട്ടില്ല. ഇതൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്, ഓരോ ക്യൂരിയോസിറ്റി. അല്ലെങ്കിൽ അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ല, അതുകൊണ്ട് ഞങ്ങൾ അത് ഒഴിവാക്കി. ചെയ്യാം, അത് കുഴപ്പമില്ല. ഇനി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ, അടുത്ത സ്ഥലം കാണാൻ പോകുന്നത് ട്രിനിറ്റി ചർച്ചാണ്. അവിടെ പള്ളിയിൽ പോയി വൈഷ്ണവി കുമ്പസരിക്കണം എന്നാണ് പറഞ്ഞത്. എന്തൊക്കെയോ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പോകല്ലേ. എന്നാൽ അങ്ങോട്ട് ഞങ്ങൾ ബോൾട്ട് വഴി, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ബോൾട്ട് ആപ്പ് വഴി ട്രാവൽ ചെയ്യുന്നതായിരിക്കും ഒന്നുകൂടെ നന്നാവുക. ടാക്സി ഒന്നും വിളിക്കരുത്, അതുപോലെ വേറെ ഒന്നും വിളിക്കാൻ നിൽക്കരുത്. കാരണം ഇവിടെ നല്ല ചീപ്പാണ് ബോൾട്ട് ആപ്പിൽ കാണിക്കുന്നത്. ഹായ് ഗായ്സ്, ഞങ്ങളങ്ങനെ ട്രിനിറ്റി ചർച്ചിൻ്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. ട്രിനിറ്റി ചർച്ചിൻ്റെ എൻട്രൻസിലൂടെ കയറി. ഇതാണ് ട്രിനിറ്റി ചർച്ച് വരുന്നത്. കൊള്ളാല്ലേ, വലിയൊരു ചർച്ച്, നല്ല വലുപ്പമുണ്ട്. അടിയിലൂടെ ആൾക്കാർ നടന്നു പോകുന്ന വെച്ച് നിങ്ങൾക്ക് ഹൈറ്റ് ഏകദേശം മനസ്സിലാവാൻ തോന്നുന്നു. തൊട്ടപ്പുറത്ത് കാണുന്ന കാഴ്ചകൾ, അവിടെ ഒരു ലേക്ക് പോലൊരു സംഭവമുണ്ട്. ലേക്കാണെന്ന് തോന്നുന്നത്.
തിരക്കാണ്. ഇതാണ് ക്രോണിക്കിൾ ഓഫ് ജോർജിയ. പുറത്ത് വരുന്നത് ഒരു ടൗൺ ആണ്. ഇവിടെ ഒരു ടൗൺ വരുന്നത്. ഇതാണപ്പോൾ ക്രോണിക്കിൾ ഓഫ് ജോർജിയ. ഇത്രയും സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമ്മളിവരെ കാണാൻ മോളിലേക്ക് എത്തേണ്ടത്. എത്തുമ്പോൾ തന്നെ കുറച്ച് നമ്മൾ ഭയങ്കര ടയേർഡായ പോലെ തോന്നും. അതുകൊണ്ട് മാക്സിമം ഫുഡ് കഴിച്ചിട്ട് വരാം. ഇതാണ് ഇവിടുത്തെ വ്യൂ. അടിപൊളി അടിപൊളി. നല്ല വലുപ്പമുണ്ട് കേട്ടോ ഓരോ തൂണിനും. ആനയും പന്നിയും കൂടി. അങ്ങനെ ഞങ്ങൾ ക്രോണിക്കിൾ ഓഫ് ജോർജിയ കണ്ടു. മടങ്ങുകയാണ്. ഇനി ബക്കുറിയാനി. ഇനി നേരെ മഞ്ഞിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. തിബ്രിസിൽ ഫുഡ് കഴിച്ച് ബസ് സ്റ്റേഷനിൽ പോവും. ബസ് കിട്ടുമോ നോക്കട്ടെ, അല്ലെങ്കിൽ ബോൾട്ട് പിടിക്കേണ്ടി വരും. അത് പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഒരു സൂത്രം ഞാൻ കാണിച്ചു തരാം. ഞാൻ വിരലാന്ന് വിചാരിച്ച് പോയി പിടിച്ചതായിരുന്നു. ഇത് വിരലില്ല. വിരലിതായി ഇതിൻ്റെ തുടക്കത്തിലാണുള്ളത്. ഇവിടെയാണ് വിരല് ബാക്കി മുഴുവൻ ഗ്ലൗസ് ആണ്. ഞാൻ വിചാരിച്ച് വിരലൊടിഞ്ഞെന്ന് ഇപ്പൊ കൊണ്ടുപോകേണ്ടി വരും വിചാരിച്ചതാണ്. ഞാനിപ്പോൾ ചുറ്റിനും കല്ലറയുടെ ഒരു ഏരിയ തന്നെയാണത്. ശവക്കല്ലറയുടെ ചുറ്റിനും കല്ലറയാണ് ഇതിൻ്റെ. അതെ, കല്ലറയിലൊക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. ഗൈസ്, അങ്ങനെ ഞങ്ങൾ തിബിലിസിയിലുള്ള ഇതാ ബിദുബെ എന്ന ബസ് സ്റ്റേഷനിലാണ് ഞങ്ങളുള്ളത്. ബസ് അതുപോലെ ടാക്സി എല്ലാം അവൈലബിൾ ആണ് ഇവിടെ. ദിദുബെ അല്ലേ? ദിദുബെ. അപ്പോൾ നിങ്ങളിവിടെ വരുമ്പോൾ മെയിനായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് ആർക്കും ഇംഗ്ലീഷ് അറിയില്ല. ഇംഗ്ലീഷ് തീരെ അറിയാത്ത ആൾക്കാർ വരെ ഉണ്ട്. നമ്മളിപ്പോൾ റെസ്റ്റോറൻ്റ് ഒക്കെ കാണിക്കണമെങ്കിൽ നമ്മൾ ഫുഡിൻ്റെ ആക്ഷൻ ആങ്ങിയത് അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമുക്കിപ്പോൾ ഫുഡ് ഇവിടെ പറഞ്ഞത്. അതെ. അപ്പോൾ ഇതാണ് ബക്കുറിയാനിയിലേക്കുള്ള ബസ് വരുന്നത്. ഇങ്ങനെയുള്ള ബസ്സാണ് ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തേക്കും പോകാൻ വേണ്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ഇതിന് ഒരാൾക്ക് 15 ലാറിയാണ് വന്നത് ബക്കുറിയാനി എത്താൻ. അതായത് ഡിഡുബെ ബസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ 2 പേർക്ക് 30 ലാറിയായി. ഞങ്ങളങ്ങനെ ബക്കുറിയാനിയിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഭയങ്കര തണുപ്പാണ്. ഭയങ്കര തണുപ്പുണ്ട്. വാ, ഫുൾ ഓഫ് മഞ്ഞാണ് ഇവിടെ. ഫുൾ ഓഫ് മഞ്ഞ്. നമ്മൾ പോകുമ്പോൾ അറിയാം ഓരോ സ്ഥലത്തേക്ക് അല്ലേ? അതെ. ബക്കുറിയാനിയിലുള്ള ഹോട്ടലിലേക്ക് പോവുകയാണ്.